ഇനി നമുക്ക് ആർദ്രയുടെ പോപ്പിയെ പരിചയപ്പെടാം. ആർദ്രയുടെ നായ്ക്കുട്ടിയാണ് കേട്ടോ അതെ പോപ്പി. അതെ അതെ, വഴുതെറ്റി പോയി കാണാതെ പോയല്ലേ. ആ പക്ഷേ 4 ദിവസത്തിന് ശേഷം, 9 മാസം ഉണ്ട് പോപ്പിക്ക്, 4 ദിവസത്തിന് ശേഷം ആർദ്രയുടെ സ്കൂളിലെത്തി. ഒന്ന് ആലോചിച്ചേ, ക്ലാസ് റൂമിൽ അവിടേക്ക് എത്തിയല്ലേ പോപ്പി അന്വേഷിച്ച്. എന്തായാലും മാതാപിതാക്കൾ ആർദ്രയുടെ എത്തിയിട്ടാണ് പോപ്പിയുമായിട്ട് വീട്ടിലേക്ക് പോയത്. പ്രിയപ്പെട്ട നായക്കുട്ടിയെ നഷ്ടപ്പെട്ടതിന്റെ സങ്കടത്തിലായിരുന്നു കഴിഞ്ഞ കുറെ അധികം ദിവസങ്ങളായിട്ട് അമയന്നൂർ സ്വദേശിയായ ആർദ്ര. എന്നാൽ ആർദ്ര ഇപ്പോൾ വളരെയധികം സന്തോഷത്തിലാണ്. ആർദ്രയെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് 4 കിലോമീറ്റർ സഞ്ചരിച്ച് പ്രിയപ്പെട്ട നായക്കുട്ടി ക്ലാസ് റൂമിലെത്തി. ഇപ്പോൾ ആർദ്ര തന്നെ സന്തോഷവുമായിട്ട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ശരിക്കും സംഭവിച്ചത്? ഇത് പപ്പായുടെ പട്ടിയാണ്. അപ്പം പപ്പ രാവിലെ 5 മണിയായപ്പം ജോലിക്ക് പോയിരുന്നു. അപ്പം ഇപ്പം അവനെ അഴിച്ചു വിട്ടായിരുന്നു. അപ്പം അഴിച്ചു വിട്ടപ്പം പപ്പായുടെ കൂടെ പോകുന്നു അധികം ദൂരം അമയന്നൂർ വരെ ഒന്നും പോരാത്ത, എൻ്റെ കൂടെ ട്യൂഷൻ ക്ലാസ് വരെയൊക്കെ വരാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരമായിട്ട് ഇവനെ കണ്ടില്ല. ഇവൻ്റെ കൂടെ വേറൊരു പട്ടിയും കൂടെ ഉണ്ട്, അവൻ തിരിച്ചു വന്നു, ഇവനെ കണ്ടില്ല. അപ്പം ഇവിടെ അടുത്തുള്ളടത്തെല്ലാം തപ്പി, ഭയങ്കര വിഷമമായിരുന്നു. അത് കഴിഞ്ഞൊരു 4 ദിവസം കഴിഞ്ഞിട്ടാണ് സ്കൂളിൽ വെച്ച് ഞാൻ കണ്ടത്. ഒരു ഇൻ്റർവെല്ലാം കഴിഞ്ഞപ്പോൾ ഞാനാണെങ്കിൽ ഇൻ്റർവെൽ കഴിഞ്ഞ് മുഖം കഴുകിയിട്ടൊന്ന് തിരിഞ്ഞപ്പം ഇവൻ അവിടെ നിൽക്കുന്നു. ഞാനപ്പം എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, എടി പോപ്പിയാന്ന് തോന്നുന്നത്. ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു പോപ്പിയെ കാണുന്നില്ല എന്ന്, എനിക്ക് ഭയങ്കര സങ്കടമാടി, എവിടെ പോയെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പം അന്നൊന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. ഞാൻ പോപ്പി എന്ന് വിളിച്ചപ്പോൾ അവനാണെങ്കിൽ ഓടി ദേഹത്തോട്ടൊക്കെ കയറി, ഭയങ്കര സ്നേഹമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ കാണാതെ പോയായിരുന്നു, പിന്നെ ഇപ്പം ഇവിടെ വന്ന് എന്ന് പറഞ്ഞു. അപ്പം ടീച്ചർ പിന്നെ സിസ്റ്ററിനോട് പറഞ്ഞു, വീട്ടിലൊക്കെ വിളിച്ചു, അങ്ങനെ പിന്നെ തിരിച്ചു കൊണ്ടുവന്നു. എത്ര വർഷമായിട്ട് പോപ്പിയെ വളർത്തുന്നു? എന്തെങ്കിലും ട്രെയിനിങ് ഒക്കെ കൊടുക്കാറുണ്ടോ? ട്രെയിനിങ് ഒന്നും കൊടുക്കാറില്ല, പിന്നെ 9 മാസം ആയതേ ഉള്ളൂ വളർന്ന്, കുഞ്ഞിലേ കൊണ്ടുവന്ന. എങ്ങനെയായിരുന്നു ഇപ്പൊ നായക്കുട്ടിയെ കിട്ടില്ല എന്ന് അറിഞ്ഞ് ഒത്തിരി വിഷമിച്ചായിരുന്നല്ലേ ഇരുന്നത്? പെട്ടെന്ന് കണ്ടപ്പോ എന്തായിരുന്നു ആ സമയത്തെ സന്തോഷം? പെട്ടെന്ന് കണ്ടപ്പം പേടിച്ചു പോയി ഞാൻ. എല്ലാ പിള്ളേരൊക്കെ ഇല്ല. അപ്പൊ ആണെങ്കിൽ ഇന്റർവെല്ലിന് മുന്നേ ഫ്രീ പീരീഡിനാണ് ഞങ്ങൾ പോയത്. ഇന്റർവെല്ലാകാൻ വേണ്ടി ഒരു 5 മിനിറ്റ് അങ്ങോട്ടേ ഉള്ളു. അപ്പൊ പിന്നെ പിള്ളേരെല്ലാം ഇന്റർവെല്ലിന് വരും. അപ്പൊ ഇവനാണെങ്കിൽ അറിയാൻ മേലാത്തവരെ കണ്ടാൽ കുരക്കി ഓടുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പേടിച്ചു പോയി, ഇന്റർവെല്ലാകാനെങ്കിൽ 5 മിനിറ്റ് കൂടെ ഉള്ളു, അപ്പൊ ഇനിയിപ്പോ കടിക്കുവോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ പിന്നെ തൊടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം സിസ്റ്റർ ആണെങ്കിൽ പറഞ്ഞു 3-4 ദിവസം ആയതല്ലേ, അപ്പം ഇൻഫെക്ഷനൊക്കെ വരുമായിരിക്കും, പിള്ളേരെ കൂടി ഇരിക്കേണ്ടതല്ലേ, തൊടുവൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ ടീച്ചറിനോട് പറഞ്ഞ് അവിടെ നിന്ന് കയറൊക്കെ മേടിച്ച് കെട്ടി. അങ്ങനെയാണ് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ എങ്ങനെയായിരുന്നു പോപ്പിയുടെ സന്തോഷം? വന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അവിടുന്ന് കയറ്റം കയറി വന്നപ്പോഴേ ഭയങ്കര കരച്ചിലായിരുന്നു. ഇവിടെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ദേഹത്തോട്ടൊക്കെ കയറി, പിന്നെ ഫുഡൊക്കെ കൊടുത്തു. ഇതിന് മുൻപ് ഇങ്ങനെ പോയിട്ടുണ്ടോ? ഇതിന് മുന്നേ പോയിട്ടില്ല, അത്ര ദൂരമൊന്നും പോയിട്ടില്ല. ആദ്യമായിട്ട് അമയന്നൂർ വരെ പോയത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ് അവനെ ഇനി നോക്കണ്ടായിരിക്കും, കാരണം വഴിയൊന്നും തെറ്റിപ്പോയി, ഇനി എവിടെയെങ്കിലും ചെന്ന് കാണുമെന്ന് ഓർത്ത് ഭയങ്കര വിഷമിച്ചിട്ടുണ്ടപ്പോഴാണ് പിന്നെ സ്കൂളിൽ വെച്ച് കണ്ടത്. മുൻപ് ഈ സ്കൂൾ പരിസരത്തേക്കൊക്കെ പട്ടി വന്നിട്ടുണ്ടായിരുന്നോ? ഇല്ല, ഈ അമയന്നൂർ കഴിഞ്ഞ് ഇതുവരെ പോയിട്ടില്ലായിരുന്നു. പിന്നെ എങ്ങനെയാ വന്നതെന്ന് ഇതുവരെ എനിക്കറിയത്തില്ല. ഏതായാലും പോപ്പി ഹാപ്പിയാണ്. ഒപ്പം പ്രിയപ്പെട്ട നായക്കുട്ടിയെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ആർദ്രയും. അനിറ്റ സെബാസ്റ്റ്യൻ, മനോരമ ന്യൂസ്, കോട്ടയം.